എല്ലാവർക്കും പാചകവും രുചിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ക്രിസ്പി ഗോൾഡൻ പ്രോൺസ്. തോടൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമുള്ള ഒരു അര കിലോ പ്രോൺസാണ് എടുത്തിരിക്കുന്നത്. ഫ്രൈ ചെയ്യാനായതുകൊണ്ട് അതിൻ്റെ വാല് ഞാൻ കളഞ്ഞിട്ടില്ല. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ നാരങ്ങാ നീരും കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ടൊരു അര മുതൽ ഒരു മണിക്കൂർ വരെ മാരിനേറ്റ് ചെയ്യാൻ മാറ്റിവെക്കണം. ഒരു മണിക്കൂറിന് ശേഷം അത് വെള്ളം വാലാൻ വേണ്ടിയത് ഒരു അരിപ്പയിൽ ഇട്ട് വെക്കുക. വെള്ളം നന്നായിട്ട് പോയതിന് ശേഷം അതൊരു ബൗളിലിടുക. എന്നിട്ട് അതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യുക. എരിവ് കുറച്ചുകൂടി വേണ്ടവർക്ക് ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കാം. ഇത് മിക്സ് ചെയ്ത് ഒരര മണിക്കൂർ വീണ്ടും മാറ്റിവെക്കണം. ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് ബ്രെഡ് പൊടിച്ച് വെക്കണം. പിന്നെ ഒരു പൊടിയും കൂടെ ഉണ്ടാക്കി വെക്കാം. അതിനുവേണ്ടി ഒരു പ്ലേറ്റിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ, 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്ത് അത് മാറ്റിവെക്കാം. ഓരോന്നും സെറ്റ് ചെയ്ത് നമ്മുടെ അടുത്ത് തന്നെ വെച്ചാൽ ലാസ്റ്റിൽ ചെയ്യുമ്പോൾ അത് എളുപ്പമായിരിക്കും. ഇനി ഒരു ബൗളിൽ 2-3 മുട്ടയും കൂടെ അടിച്ച് അത് മാറ്റിവെക്കണം. ഇനി ഒരു സ്ക്വയറോ ഒരു ഈർക്കിലോ എന്തെങ്കിലും എടുത്ത് സ്ട്രെയിറ്റ് ആയിട്ട് വേണമെങ്കിൽ മാത്രം നടുക്കുടിക്കണമെന്ന് കയറ്റി കൊടുക്കുക. അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പ്രോൺസ് വട്ടത്തിലിരിക്കുമെന്നേ ഉള്ളൂ. എല്ലാ പ്രോൺസും അങ്ങനെ ചെയ്യുക. എൻ്റെയിലിരിക്കുന്ന സ്ക്വയറിന് നീളക്കൂടുതലായതുകൊണ്ട് ഞാനതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ എണ്ണയിലിടുമ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഒരു പ്രോൺസ് എടുക്കുക, അതാദ്യം ആ പൊടിയിലൊന്ന് മുക്കണം. പൊടി അതിൽ നന്നായിട്ട് പിടിച്ചു കഴിയുമ്പോൾ മുട്ടയിൽ മുക്കിയെടുക്കുക. മുട്ടയിൽ നിന്നത് നേരെ എടുത്ത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക. ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് അത് അധികം വെച്ചേക്കരുത്, അതിനൊരു ഈർപ്പം വരും, അതിൻ്റെ ക്രിസ്പിനെസ് അങ്ങ് പോകും. ഇനിയും കുറച്ച് എണ്ണ ചൂടാക്കാൻ വെക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിലേ വെക്കാവൂ, അല്ലെങ്കിൽ നമ്മൾ ഇടുന്ന ഉടനെ അങ്ങ് കരിഞ്ഞു പോകും. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ ഇങ്ങ് എടുക്കുക. Thank you.
ഇത് വെറുതെ കഴിക്കുന്നതിലും ഒരു സോസ് ഉണ്ടാക്കി അതിമുക്കി കഴിക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എത്ര സ്പൂൺ വിനാഗിരി എടുക്കുന്നോ അത്രയും സോയാ സോസും കൂടെ ഒഴിച്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് അതിട്ടാൽ മതി, സോസ് റെഡി. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. താങ്ക് യു ഫോർ വാച്ചിങ്.